അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദുൻ മജീദ്. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. الصراط المستقيم نمبر 1 جروب ലെ ഏറ്റവും ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ മുഹിബ്ബീങ്ങളെ, കർമ്മശാസ്ത്ര പഠന ക്ലാസ് 87-ാം ഭാഗം തുടരുകയാണ്. മുല കൊടുക്കുന്ന സ്ത്രീയോ ഗർഭിണിയോ നോമ്പനുഷ്ഠിക്കുന്ന പക്ഷം തനിക്കോ കുട്ടിക്കോ വല്ല വിഷമങ്ങളും നേരിടുമെന്ന് ഭയമുണ്ടെങ്കിൽ നോമ്പ് ഉപേക്ഷിക്കുകയും പിന്നീട് അത് ഖളാ വീട്ടുകയും വേണം. ഗർഭം ധരിച്ചത് വ്യഭിചാരം മുഖേനയാണെങ്കിലും മനുഷ്യൻ മുഖേന അല്ലെങ്കിലും മുല കുടിക്കുന്ന കുട്ടി അവളുടേതല്ലെങ്കിലും അവൾ വന്ദിക്കപ്പെടേണ്ട ഒരു നായക്ക് മുല കൊടുക്കുന്നവളാണെങ്കിലും ശരി, കുട്ടിയുടെ മേൽ ഭയന്നത് കൊണ്ടാണ് നോമ്പ് ഉപേക്ഷിച്ചതെങ്കിൽ ഉപേക്ഷിച്ച ഓരോ ദിവസത്തിനും ഓരോ മുദ്ദ് ഭക്ഷണം ദാനം ചെയ്യേണ്ടതാണ്. ഖളാ വീട്ടിയതിന് പുറമെ നിർബന്ധമുള്ളതാണ് ഇത്. അഥവാ അവർ രണ്ടാളും അവരുടെ ശരീരത്തിൻ്റെ മാത്രം വിഷമത്തെയോ ശരീരത്തിൻ്റെയും കുട്ടിയുടെയും വിഷമത്തെയോ ഭയന്നത് കൊണ്ടാണ് നോമ്പ് ഉപേക്ഷിച്ചതെങ്കിൽ ഖളാ വീട്ടിയാൽ മതി, ദാനം ചെയ്യേണ്ടതില്ല. കുട്ടിയുടെ മാത്രം വിഷമത്തെ ഭയന്നത് കൊണ്ടാണെങ്കിൽ ഖളാ വീട്ടലും ദാനം ചെയ്യലും നിർബന്ധമാണ്. അവർ രോഗികളോ യാത്രക്കാരോ ആണെങ്കിലും നിർബന്ധമാണ്. അവരുടെ സ്വത്തിൽ നിന്നാണ് കൊടുക്കേണ്ടത്. സംരക്ഷിക്കപ്പെടേണ്ട ഒരു മനുഷ്യനോ വന്ദിക്കപ്പെടുന്ന ഒരു ജീവിയോ നാശത്തിലകപ്പെടാൻ പോകുമ്പോൾ നോമ്പ് മുറിക്കാതെ അവനെ രക്ഷപ്പെടുത്താൻ സാധ്യമല്ലെങ്കിൽ അവൻ്റെ ജീവൻ രക്ഷിക്കുവാൻ വേണ്ടി നോമ്പ് മുറിക്കൽ നിർബന്ധമാണ്. അങ്ങനെ മുറിച്ചവനും ഖളാ വീട്ടലോടുകൂടെ ദാനം ചെയ്യൽ നിർബന്ധമാണെന്നതാണ് സ്വീകാര്യമായ അഭിപ്രായം. ധനം രക്ഷിക്കുവാൻ വേണ്ടി നോമ്പിനെ മുറിച്ചാൽ ദാനം ചെയ്യേണ്ടതില്ല. അതിന് വേണ്ടി നോമ്പ് മുറിക്കൽ നിർബന്ധവും ഇല്ല, എങ്കിലും മുറിക്കൽ അനുവദനീയമാണ്. സംയോഗം ഒഴികെയുള്ള അതിര് കവിയൽ കാരണം നോമ്പ് മുറിച്ചവനും ദാനം ചെയ്യേണ്ടതില്ല, ഖളാ വീട്ടിയാൽ മതി. റമളാൻ മാസപ്പിറവി കണ്ടാൽ മാത്രമേ നോമ്പ് നിർബന്ധമുള്ളൂ. മേഘമുണ്ടായത് കാരണം മാസപ്പിറവി കണ്ടില്ലെങ്കിൽ ഷഅബാൻ 30 പൂർത്തിയാകുന്നവരെ കാത്തിരിക്കൽ നിർബന്ധമാണ്. മാസപ്പിറവി കണ്ടതിന് വേണ്ടി നിങ്ങൾ നോമ്പനുഷ്ഠിക്കുകയും മാസപ്പിറവി കണ്ടതിന് വേണ്ടി നിങ്ങൾ നോമ്പ് മുറിക്കുകയും ചെയ്യുക, നിങ്ങളുടെ മേൽ മേഘം മൂടപ്പെട്ടാൽ ഷഅബാൻ്റെ എണ്ണം 30 ദിവസം നിങ്ങൾ പൂർത്തിയാക്കുക എന്ന
ബുഖാരി ഉദ്ധരിച്ച ഹദീസാണ് ഇതിന് തെളിവ്. പകൽ സമയത്ത് ചന്ദ്രൻ കാണപ്പെട്ടാൽ അത് വരുന്ന രാത്രിക്കുള്ളതായിട്ടാണ് കണക്കാക്കുക. മുസന്നിഫ് ഈ പറഞ്ഞത് മാസം 30 പകൽ കണ്ടാലാണ്. 29 പകലാണ് കണ്ടതെങ്കിൽ അത് വരുന്ന രാത്രിക്കുള്ളതായും കണക്കാക്കുന്നതല്ല. അഥവാ അടുത്ത ദിവസത്തേക്കുള്ളതായി കണക്കാക്കണമെങ്കിൽ സൂര്യാസ്തമനത്തിന് ശേഷം മാസപ്പിറവി കാണുക തന്നെ വേണം. ചുരുക്കത്തിൽ, പകൽ സമയത്ത് ചന്ദ്രൻ കാണപ്പെട്ടാൽ അത് ഉച്ചയുടെ മുമ്പാണെങ്കിലും അതിന് പരിഗണനയില്ല. അപ്പോൾ റമളാൻ 30 പകൽ കാണപ്പെട്ടാൽ നോമ്പ് മുറിക്കുവാൻ പാടില്ല. ഷഅ്ബാൻ 30 പകൽ കാണപ്പെട്ടാൽ നോമ്പുകാരെ പോലെ വർത്തിക്കേണ്ടതും ഇല്ല. ഷഖീഖ് ഇബ്നു സൽമാ റളിയല്ലാഹു അൻഹു അതിനെ തൊട്ട് നിവേദനം. ഖാനിഖീൻ ഇറാഖിൽ ബാഗ്ദാദിനടുത്തുള്ള ഒരു രാജ്യമാണ് ഇത്. ഖാനിഖീൻ എന്ന സ്ഥലത്ത് വെച്ച് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു എഴുത്ത് ഞങ്ങൾക്ക് വന്നു. തീർച്ചയായും ചന്ദ്രനുകൾ ചിലത് ചിലതിനേക്കാൾ വലുതാണ്. അതിനാൽ പകൽ സമയത്ത് നിങ്ങൾ ചന്ദ്രനെ കണ്ടാൽ ഇന്നലെ കണ്ടുവെന്ന് രണ്ടാളുകൾ സാക്ഷി നിൽക്കുന്നവരെ നിങ്ങൾ നോമ്പ് മുറിക്കരുത്. ചന്ദ്രൻ വലുതായിരിക്കലും ചെറുതായിരിക്കലും പരിഗണനാർഹമല്ല. അബുൽ ബക്തിരി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് മുസ്ലിം നിവേദനം ചെയ്ത ഹദീസാണ് ഇതിന് തെളിവ്. മഹാനവർകൾ പറഞ്ഞു, ഞങ്ങൾ ഉംറക്ക് വേണ്ടി പുറപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ ഖത്നു നഖ്ല എന്ന സ്ഥലത്ത് ഇറങ്ങിയപ്പോൾ ഞങ്ങൾ ചന്ദ്രനെ സൂക്ഷിച്ചു നോക്കി. ഞങ്ങളിൽ ചിലർ പറഞ്ഞു, അത് 3 മകനാണ്. അതായത് ഇന്ന് മാസം 3. ചിലർ പറഞ്ഞു, അത് 2 മകനാണ്. അതായത് ഇന്ന് മാസം 2. നിവേദകൻ പറഞ്ഞു, അങ്ങനെ ഞങ്ങൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിനെ കണ്ടു. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ചന്ദ്രനെ കണ്ടു. ജനങ്ങളിൽ ചിലർ പറഞ്ഞു, ഇന്ന് മാസം 3, ചിലർ പറഞ്ഞു 2. ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിനു ചോദിച്ചു, ഏത് രാത്രിയാണ് നിങ്ങളത് കണ്ടത്? അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞു ഇന്നാലിന്ന രാത്രിയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, തീർച്ചയായും അല്ലാഹു തആല അതിൻ്റെ സമയത്തെ കാണുന്നവരെ നീട്ടിയിരിക്കുന്നുവെന്ന് ഹബീബായ നബി തങ്ങൾ പറഞ്ഞിരിക്കുന്നു. അതിനാൽ അത് നിങ്ങൾ കണ്ട രാത്രിക്കുള്ളതാണ്. ഒരു രാജ്യത്ത് മാത്രം മാസപ്പിറവി കാണപ്പെട്ടാൽ അടുത്ത പ്രദേശങ്ങൾക്കും അത് ബാധകമാണ്, ദൂരപ്രദേശങ്ങൾക്കത് ബാധകം അല്ല. ഖുറൈബ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് മുസ്ലിം നിവേദനം ചെയ്ത ഹദീസാണ് ഇതിന് തെളിവ്. ഹാരിസിൻ്റെ മകൾ ഉമ്മുൽ ഫളൽ റളിയല്ലാഹു അൻഹ അദ്ദേഹത്തെ സിറിയയിലെ മുആവിയ റളിയല്ലാഹുവിനെക്കൊള്ള പറഞ്ഞയച്ചു. അദ്ദേഹം പറഞ്ഞു, ആരെ ഖുറൈബ്, ഞാൻ സിറിയയിൽ മഹദിയുടെ ആവശ്യങ്ങൾ നിറവേറ്റി. അങ്ങനെ ഞാൻ സിറിയയിലായിരിക്കെ റമളാൻ ചന്ദ്രക്കല പ്രകാശിച്ചു. വെള്ളിയാഴ്ച രാവിലെ ഞാൻ ചന്ദ്രനെ കണ്ടു. പിന്നീട് ആ മാസം ദവ റമളാൻ അവസാനത്തിൽ ഞാൻ മദീനയിൽ ചെന്നു. അപ്പോൾ അബ്ദുല്ലാഹിബിനു അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്നോട് കാര്യങ്ങൾ അന്വേഷിച്ചു. പിന്നീട് അദ്ദേഹം മാസപ്പിറവിയെക്കുറിച്ച് പറഞ്ഞു. അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ എപ്പോഴാണ് മാസം കണ്ടത്? ഞാൻ പറഞ്ഞു, ഞങ്ങൾ വെള്ളിയാഴ്ച രാവിലെ കണ്ടു. അദ്ദേഹം ചോദിച്ചു, നീ കണ്ടോ? ഞാൻ പറഞ്ഞു, അതെ, ജനങ്ങളും കണ്ടു. അവർ നോമ്പനുഷ്ഠിക്കുകയും ചെയ്തു. മുആവിയ റളിയല്ലാഹു അൻഹു തങ്ങളും നോമ്പനുഷ്ഠിച്ചു.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അരെ അബ്ദുല്ലാ ബിൻ അബ്ബാസ് തങ്ങൾ, ഞങ്ങൾ ശനിയാഴ്ച രാവിലാണ് കണ്ടത്. അതിനാൽ ഞങ്ങൾ 30 പൂർത്തിയാക്കുന്നവരെ, അല്ലെങ്കിൽ ഞങ്ങൾ ചന്ദ്രനെ കാണുന്നവരെ നോമ്പനുഷ്ഠിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഞാൻ ചോദിച്ചു, മുആവിയ റളിയല്ലാഹു അൻഹു കണ്ടതും അദ്ദേഹം നോമ്പനുഷ്ഠിച്ചതും പോരെ? അബ്ദുല്ലാ ബിൻ അബ്ബാസ് തങ്ങൾ പറഞ്ഞു, പോരാ. ഇപ്രകാരമാണ് ഞങ്ങളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചിരിക്കുന്നത്. ഹിജാസ്, ഇറാഖ്, ഈജിപ്ത് എന്നീ രാജ്യങ്ങളിലുള്ള പോലെ ഉദയവ്യത്യാസമനുസരിച്ചാണ് ദൂരം കണക്കാക്കൽ. ദൂരം കണക്കാക്കുന്നതിലുള്ള പ്രബല അഭിപ്രായമാണ് ഇത്. ഒരു രാജ്യത്ത് കണ്ടാൽ സാധാരണയിൽ മറ്റേ രാജ്യത്ത് കാണപ്പെടാത്ത വിധം രണ്ടു രാജ്യങ്ങളും ദൂരെയാവുക എന്നതാണ് ഉദിപ്പ് വ്യത്യാസപ്പെടുക എന്നതുകൊണ്ട് ഉദ്ദേശം. 24 ഫർസഹി, അതായത് സുമാർ 78 നാഴികയിൽ കുറഞ്ഞ വഴിദൂരത്തിൽ ഉദയവ്യത്യാസമുണ്ടാവാൻ സാധ്യതയില്ലെന്ന് ഷെയ്ഖ് താജുദ്ദീനു തിബ്രീസി റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നു. ഇമാം സുബുക്കി റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നു, കിഴക്കൻ നാടുകളിൽ മാസപ്പിറവി കണ്ടാൽ പടിഞ്ഞാറൻ നാടുകളിൽ അത് കാണൽ അനിവാര്യമാണ്. പടിഞ്ഞാറൻ നാടുകളിൽ കണ്ടാൽ കിഴക്കൻ നാടുകളിൽ കണ്ടോളണം എന്നില്ല. പടിഞ്ഞാറൻ നാടുകളിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് കിഴക്കൻ നാടുകളിൽ രാത്രി പ്രവേശിക്കും എന്നതാണ് കാരണം. കിഴക്കൻ നാടുകളിൽ കണ്ടാൽ ഉദയവ്യത്യാസമുണ്ടെങ്കിലും പടിഞ്ഞാറൻ നാടുകളിലുള്ളവർ അതനുസരിച്ച് പ്രവർത്തിക്കൽ നിർബന്ധമാണെന്നാണ് ഇമാം സുബുക്കി റളിയല്ലാഹു അൻഹു പറഞ്ഞതിൻ്റെ ആശയം. എന്നാൽ കിഴക്കൻ നാടുകളിൽ കണ്ടാൽ പടിഞ്ഞാറൻ നാടുകളിൽ കാണൽ അനിവാര്യമാണെന്ന വാക്കിനെ പടിഞ്ഞാറൻ നാടുകളിൽ ഉണ്ടാവൽ അനിവാര്യമാണെന്ന് വ്യാഖ്യാനിക്കപ്പെടേണ്ടതാണെന്ന് തുഹ്ഫയിൽ കാണാം. കാണുന്നതിന് ചിലപ്പോൾ വല്ല തടസ്സവുമുണ്ടായേക്കാമെന്നതാണ് കാരണം. ഒരാൾ റമളാൻ അവസാനത്തിൽ മാസം കണ്ട നാട്ടിൽ നിന്ന് അതിനോട് ഉദിപ്പിൽ വ്യത്യാസമുള്ള ഒരു നാട്ടിലേക്ക് യാത്ര പോയി. ആ നാട്ടുകാർ മാസം കണ്ടിട്ടില്ല എങ്കിൽ അവരുടെ കൂടെ അവൻ നോമ്പനുഷ്ഠിക്കണം. അവൻ 30 നോമ്പ് നിർവഹിച്ചിട്ടുണ്ടെങ്കിലും നാട്ടിൽ നിന്ന് പെരുന്നാൾ ആഘോഷിച്ചിട്ടുണ്ടെങ്കിലും അവരുടെ കൂടെ അവൻ നോമ്പുകാരെ പോലെ വർത്തിക്കണം. ഒരാൾ മാസം കാണാത്ത നാട്ടിൽ നിന്ന് കണ്ട നാട്ടിലേക്ക് യാത്ര പോയാൽ അവരുടെ കൂടെ അവൻ പെരുന്നാൾ ആഘോഷിക്കണം. അവൻ 28 നോമ്പേ നിർവഹിച്ചിട്ടുള്ളൂ, അഥവാ മാസം 29-നാണ് യാത്ര പോയതെങ്കിൽ ഒരു നോമ്പ് ഖളാ വീട്ടണം. മാസം 28 ദിവസമാവുകയില്ലെന്നതാണ് കാരണം. 29 നോമ്പ് നിർവഹിച്ചിട്ടുണ്ട് ഉണ്ടെങ്കിൽ, അതായത് മാസം 30-നാണ് യാത്ര പോയതെങ്കിൽ ഖളാ വീട്ടേണ്ടതും ഇല്ല. മാസം 29 ദിവസമാകുമെന്നതാണ് കാരണം. ഒരു കപ്പൽ യാത്രക്കാർ പെരുന്നാൾ ആഘോഷിച്ച നിലയിൽ നേരം പുലരുന്ന ശേഷം അവൻ്റെ കപ്പൽ വിദൂരമായ ഒരു രാജ്യത്ത് ചെന്നെത്തി. അവിടെയുള്ളവരെല്ലാം നോമ്പനുഷ്ഠിച്ചവരാണ് എങ്കിൽ അവരുടെ കൂടെ പകലിൽ ബാക്കി സമയം അവർ നോമ്പുകാരെ പോലെ വർത്തിക്കണമെന്നതാണ് പ്രബലമായ അഭിപ്രായം. മാസപ്പിറവി കണ്ടാൽ ചൊല്ലൽ പ്രത്യേകം സുന്നത്തുള്ള ചില ദിക്റുകളുണ്ട്. اللهم أهل له علينا باليمن والإيمان والسلامة والإسلام والتوفيق لما تحب وترضى ربي وربك الله هلال خير ورشد اللهم إني أسألك من خير هذا الشهر وخير القدر وأعوذ بك من شره اللهم ارزقنا خيره ونصره وبركته وفتحه ونوره ونعوذ بك മിൻ ശരീരിഹി വശരീരി മാ ബഅദ. ഇത് ചൊല്ലല് സുന്നത്താണ്. ഇതിൻ്റെ ശേഷം സൂറത്തുൽ മുൽക്ക് അഥവാ തബാറക്ക ഓതൽ സുന്നത്തുണ്ട്.
ചന്ദ്രനിലേക്ക് നോക്കുമ്പോൾ അഊദു ബില്ലാഹി മിൻ ശരി ഹാദൽ വാസിഖ്, ഈ ചന്ദ്രൻ്റെ നാശത്തെ തൊട്ട് അള്ളാഹുവിനോട് ഞാൻ കാവൽ ചോദിക്കുന്നു എന്ന് പറയൽ സുന്നത്തുണ്ട്. നിസ്കാരം കസ്റാക്കാവുന്ന വഴി ദൂരം കൊണ്ടാണെന്നും അഭിപ്രായമുണ്ട്. ഇത് ഇമാം റാഫിഇ റളിയല്ലാഹു അൻഹു പ്രബലപ്പെടുത്തിയ അഭിപ്രായമാണ്. ഇത് ബലഹീനാഭിപ്രായമാണെന്ന് ഇമാം നബവി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു തആല നാഫിയായ ഇൽമ് പറയാനും കേൾക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വാഖിറു ദഅ്‌വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഊസീക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.